Hello friends, welcome to the top vocabs from The Hindu newspaper. In the video, we will The Hindu newspaper top vocabs and discuss here. So without wasting any time, let's go ahead and start with the words. Okay, so the first word for today is prudently. Prudently എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം വളരെയധികം കാൽക്കുലേറ്റീവ് ആയിട്ട് റിസ്ക് അനലൈസ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് മനസ്സിലാക്കി ജഡ്ജ് ചെയ്തിട്ട് ചെയ്യുന്നതിനാണ് പ്രൂഡൻ്റ്ലി ചെയ്യുന്നത്. ഓക്കെ, അനാവശ്യമായിട്ടുള്ള എടുത്തുചാട്ടമൊന്നും ഇല്ലാതെ പ്രോപ്പറായിട്ട് കൺസിഡർ ചെയ്തിട്ട് അനലൈസ് ചെയ്ത് ചെയ്യുന്ന കാര്യത്തിനാണ് പ്രൂഡൻ്റ്ലി എന്ന് പറയുന്നത്. സോ വൈസ്ലി ആൻഡ് കോഷ്യസ്ലി കെയർഫുള്ളി കൺസിഡറിങ്. ഓക്കെ, സോ യൂസേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷീ പ്രൂഡൻ്റ്ലി ഇൻവെസ്റ്റഡ് ഹർ സേവിങ്സ് ഇൻ ലോ റിസ്ക് ബോണ്ട്സ് ടു എൻഷുർ സ്റ്റഡി റിട്ടേൺസ്. അപ്പോൾ റിസ്ക് കുറഞ്ഞ ബോണ്ട്സിലാണ് അവൾ എന്ത് ചെയ്തത്, ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പോൾ വളരെ ചിന്തിച്ച് പറക്കി അവൾ റിസ്ക് കുറഞ്ഞ ബോണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് സോ ദാറ്റ് റിട്ടേൺസ് സ്റ്റഡി ആയിരിക്കും. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ റിസ്ക് കൂടിയ ബോണ്ട്സ് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് കുറച്ച് റിട്ടേൺസ് വരും, പിന്നെ നേരെ ഡൗൺ ആവുകയും ചെയ്യും. അതുകൊണ്ട് അവൾ റിസ്ക് കുറഞ്ഞ ബോണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ സിനോണിംസ് എന്ന് പറഞ്ഞാൽ വൈസ്ലി, കോഷ്യസ്ലി, ആന്റോണിംസ് എന്ന് പറഞ്ഞാൽ റെക്ലെസ്ലി, കെയർലെസ്ലി. ഇതുകൂടാതെ വേറെ സിനോണിംസ് ആന്റോണിംസ് ഉണ്ട്, അത് നിങ്ങളുടെ രീതിയിൽ നിങ്ങൾ എഫേർട്ട് ഇട്ട് കണ്ടുപിടിക്കുക. ഓക്കെ, നെക്സ്റ്റ് വേർഡ് എന്ന് പറയുന്നത് എംപെരിക്കൽ. എംപെരിക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? വെറുതെ വേഗമായിട്ട് ഒരു തിയറിയുടെ ബേസിലോ അല്ലെങ്കിൽ വെറുതെ ആരെങ്കിലും പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം ശരിയെന്ന് കൺസിഡർ ചെയ്യാതെ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി അത് സയന്റിഫിക്കലി അല്ലെങ്കിൽ മാത്തമാറ്റിക്കലി അത് പ്രൂവ് ചെയ്തിട്ട് ചെയ്യുന്നതിനാണ് എംപെരിക്കൽ എന്ന് പറയുന്നത്. ഒരു കാര്യം ഇഫ് സംതിങ് ഈസ് ബേസ്ഡ് ഓൺ സയൻസ് ഓർ സംതിങ് ഈസ് ബേസ്ഡ് ഓൺ ഒബ്സർവേഷൻ, then it is what we mean by empirical, not just on theory. Okay, so the scientists conducted empirical research to gather data on the effects of new drug. അപ്പോൾ ആ പുതിയ ഡ്രഗിന്റെ എഫക്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി സയന്റിസ്റ്റ് എന്ത് ചെയ്തു? എംപെരിക്കൽ റിസർച്ച് ചെയ്തു. ദാറ്റ് ഈസ് ഈ പറയുന്ന ഒബ്സർവേഷൻ ബേസ്ഡ് റിസർച്ച്. ഇസ് ദാറ്റ് ക്ലിയർ? കുറെ പേരെ പുറത്ത് ഡേറ്റ ആ ഡ്രഗ് യൂസ് ചെയ്തിട്ട് അവർ ഒബ്സർവ് ചെയ്തു. ദാറ്റ്സ് ഹൗ ദേ ഗോട്ട് ദ റിസർച്ച് ഡേറ്റ. സോ എംപെരിക്കൽ എന്ന് പറഞ്ഞാൽ സിനോണിം ഒബ്സർവേഷണൽ, എക്സ്പെരിമെന്റൽ. ആന്റോണിം എന്ന് പറയുന്നത് തിയോററ്റിക്കൽ ആൻഡ് ലെറ്റ്സ് സീ hypothetical. Okay, so that's what we mean by empirical. Okay, let's see the next word. അടുത്ത വേർഡ് എന്ന് പറയുന്നത് ഒരു മിനിറ്റ്. അടുത്ത വേർഡ് എന്ന് പറഞ്ഞാൽ റിപ്പൽ. ഈ റിപ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി നമ്മൾ വേവ്സിന്റെ പുറത്ത് ഉണ്ടാവുന്ന വേവ്സിന്റെ ഒരു സീരീസ് ഇല്ലേ, അതിനെയാണ് ആക്ച്വലി റിപ്പൽ ലിറ്ററൽ മീനിങ് പറയുന്നത്. പക്ഷെ നമ്മൾ മെറ്റഫോറിക്കൽ സെൻസിൽ ഇപ്പോൾ റിപ്പൾസിൽ തന്നെ നമ്മളൊരു കല്ലെറിയാണെന്ന് വിചാരിച്ചോ, ഫസ്റ്റ് ഒരു റിപ്പൽ ഉണ്ടാവും, അതിന്റെ എഫക്റ്റ് ആയിട്ട് ഫസ്റ്റ് ഒരു വേവ് ഉണ്ടാവും, അത് കൊണ്ടിട്ട് അടുത്തടുത്ത് ഇങ്ങനെ വേവ്സ് ഉണ്ടാവും. അതാണ് റിപ്പൽ എഫക്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു നമ്മളെ ആക്ഷന്റെ കാരണം ഒന്ന് തുടർന്ന് അടുത്ത് വേറെ ആക്ഷൻസ് ഇഫക്ട്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു ചെയിൻ റിയാക്ഷൻ പോലെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ എന്ത് പറയുന്നത്, റിപ്പൽ ഇഫക്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഒരിടത്തും തുടങ്ങിയിട്ട് ആ വേവിന്റെ അല്ലെങ്കിൽ ആ റിയാക്ഷന്റെ അടുത്ത എഫക്ട്സ് മുമ്പോട്ട് തുടരുമ്പോഴാണ് റിപ്പൽ എഫക്റ്റ് എന്ന് പറയുന്നത്. സോ യൂസേജ് എന്ന് പറയുന്നത് ദ സ്റ്റോൺ ക്രിയേറ്റഡ് റിപ്പൽസ് ഇൻ ദ പോണ്ട് ആസ് ഇറ്റ് വാസ് ത്രോൺ ഇറ്റ്. ഞാനത് പറഞ്ഞില്ലേ, നമ്മളൊരു കല്ല് ഇങ്ങനെ പണ്ട് എറിയായിരുന്നപ്പോഴേ അത് ആദ്യം ഒരു വേവിന്റെ ഒരു ഹിറ്റ് ചെയ്യും, ആ വേവ് ക്രിയേറ്റ് ആയിട്ട് അടുത്ത ആ വേവ് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് റിപ്പൽ ഇഫക്റ്റ് ക്രിയേറ്റ് ചെയ്യും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ അതിന്റെ സിനോണിം എന്ന് പറഞ്ഞാൽ വേവ്ലെറ്റ്, എഫക്റ്റ്, ആന്റോണിം എന്ന് പറഞ്ഞാൽ കാംനെസ് ഓർ സ്റ്റിഫ്നെസ്. ഇസ് ദാറ്റ് ക്ലിയർ? സോ ഐ ഹോപ്പ് യു അണ്ടർസ്റ്റാൻഡ് ദ മീനിങ് ഓഫ് റിപ്പൽ. ഓക്കെ, കൾമിനേഷൻ. കൾമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ ഹയസ്റ്റ് പോയിന്റ് അല്ലെങ്കിൽ ക്ലൈമാറ്റിക് പോയിന്റ്. ഓക്കെ, ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ എൻഡ്, അവസാനം അല്ലെങ്കിൽ ഹയസ്റ്റ് പോയിന്റ് ഓഫ് സംതിങ്, അതിനെയാണ് കൾമിനേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു മൂവിയുടെ കൾമിനേഷൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ക്ലൈമാക്സ് ആണ്. ഓക്കെ, സോ ലൈഫിന്റെ കൾമിനേഷൻ എന്ന് പറഞ്ഞാൽ ഡെത്ത് ആണ്. സോ ആ രീതിയിലാണ് അത് ഉദ്ദേശിക്കുന്നത്. സോ ബേസിക്കലി എൻഡ് പോയിന്റ് ഓർ ദ ഹയസ്റ്റ് പോയിന്റ് ഓഫ് സംതിങ്. The successful launch of the spacecraft was the culmination of years of research and planning. So, വർഷങ്ങളുടെ റിസർച്ചും പ്ലാനിങ്ങിന്റെ കൾമിനേഷൻ എന്തായിരുന്നു? അവസാനം എന്തായി? ആ എയർക്രാഫ്റ്റ് സക്സസ്ഫുള്ളി ലോഞ്ച് ആയി. ഓക്കെ, അതിന്റെ എൻഡ് റിസൾട്ട് അല്ലെങ്കിൽ അതിന്റെ ഹയസ്റ്റ് പോയിന്റ് സക്സസ്ഫുൾ ലോഞ്ച് ആയിരുന്നു. സോ അതിന്റെ സിനോണിം എന്ന് പറയുന്നത് പീക്ക്, ക്ലൈമാക്സ്. അതിൽ ആന്റോണിം എന്ന് പറയുന്നത് ബിഗിനിങ് ആൻഡ് കമൻസ്മെന്റ്. ഐ ഹോപ്പ് ഇറ്റ്സ് ക്ലിയർ. അടുത്ത് നെക്സ്റ്റ് വേർഡ് എന്ന് പറയുന്നത് അൺപ്രസിഡന്റഡ്. അൺപ്രസിഡന്റഡ് എന്ന് ഇതിനു മുമ്പേ ഞാൻ പലവട്ടം ഡിസ്കസ് ചെയ്തിട്ടുള്ള വാക്കാണ്. അൺപ്രസിഡന്റഡ് വേറെ ഒന്നുമല്ല, ഇന്ന് വരെ നമ്മൾ കേൾക്കാത്തയോ അല്ലെങ്കിൽ കാണാത്തയോ അല്ലെങ്കിൽ നടക്കാത്ത കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ, ആ ഒരു സ്കെയിലിലോ അല്ലെങ്കിൽ അതിന്റെ ഒരു ഇഫക്റ്റിലോ നടന്നിട്ടുണ്ടെങ്കിൽ അതിനെയാണ് അൺപ്രസിഡന്റഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ കൊറോണ വൈറസിൽ ഉണ്ടായ ഇന്റൻസിറ്റി, ഡെത്ത്, ഇതെല്ലാം നമ്മളെ ഹ്യൂമൻ ഹിസ്റ്ററിയിൽ നിലവിലുള്ള ജനറേഷൻ ആരും കാണാത്ത രീതിയിലുള്ള എഫക്റ്റ് ആയിരുന്നു. ഓക്കെ, സോ അവർ പറയാറുണ്ട് 1920 ഇതേപോലത്തെ വൈറസ് ഒക്കെ വന്നിട്ടുണ്ടെന്ന്. ബട്ട് അറ്റ് ദിസ് പോയിന്റ് ഓഫ് ജീവിച്ചിരിക്കുന്ന ആൾക്കാരിൽ പലരും അതൊന്നും കണ്ടിട്ടുള്ളതല്ല. സോ അവർക്ക് വേണ്ടിയത് ഒരു അൺപ്രസിഡന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ദാറ്റ് ഈസ് ഒരിക്കലും ഇതുപോലെ ഉണ്ടായിട്ടില്ല അല്ലെങ്കിൽ അൺപാരലൽഡ് ആയിരുന്നു. ഓക്കെ,
The scale of the natural disaster was unprecedented in the region's history. അപ്പോൾ ഈ റീജിയന്റെ ഹിസ്റ്ററിയിൽ ഇതേപോലത്തെ ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ ഇന്ന് വരെ ഇത്രയും ലാർജ് സ്കെയിലിൽ ഒരിക്കലും ഉണ്ടായിട്ട് ഇല്ല. അതാണ് അൺപ്രസിഡന്റഡ്. ദാറ്റ് ഇസ് ഇന്ന് വരെ കാണാത്ത രീതിയിലായിരുന്നു. അൺപാരലൽഡ്, എക്സ്ട്രാ ഓർഡിനറി. ആന്റോണിം എന്ന് പറയുന്നത് കോമൺ, സ്ഥിരം ഉണ്ടാവുന്നത്, ടിപ്പിക്കൽ. ഓക്കെ, ദാറ്റ് ഇസ് വാട്ട് വി മീൻ ബൈ ആന്റോണിം ഓഫ് അൺപ്രസിഡന്റഡ്. അടുത്ത ബാഷൻ. ബാഷൻ എന്ന് പറഞ്ഞാൽ ബേസിക്കലി വേറെ ഒന്നുമല്ല, നമ്മൾ ഈ കൊട്ടാരങ്ങളിലൊക്കെ സ്ട്രോങ് ഹോൾഡ് ആയിട്ട് പിടിച്ചു നിൽക്കില്ലേ, അതാണ് ലിറ്ററൽ മീനിങ്. പക്ഷേ മെറ്റഫോറിക്കൽ സെൻസിൽ എന്താണ്, നമ്മൾ ചില ഐഡിയോളജീസ് അല്ലെങ്കിൽ ബിലീഫ്സിനെ കൊടി പിടിച്ചുകൊണ്ട് നടക്കില്ലേ, കൊടി ലിറ്ററലി കൊടിയല്ല ഞാൻ പറഞ്ഞത്, ആ ബിലീഫിനെ അല്ലെങ്കിൽ അതിനെ പ്രിൻസിപ്പൾസിനെ പൊക്കിക്കൊണ്ട് നടക്കുന്നില്ലേ, അതിനെയാണ് ബാഷൻ എന്ന് പറയുന്നത്. ദേ ആർ കോൾഡ് ദ ബാഷൻസ് ഓഫ് ഫിലോസഫി ഓർ ഐഡിയോളജി. എന്ന് വെച്ചാൽ ആ ഐഡിയോളജി അല്ലെങ്കിൽ ഫിലോസഫിയെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് ഇതേപോലത്തെ കുറച്ച് ആൾക്കാരായിരിക്കും. ഡു യു അണ്ടർസ്റ്റാൻഡ് മൈ പോയിന്റ്? ഇപ്പോൾ ചില കമ്മ്യൂണിസം ഉണ്ട്, വേറെ പല റിലീജിയൻ്റെ അല്ലെങ്കിൽ റിലീജിയസ് ബിലീഫ്സ് ഉണ്ട്, അതിനെ മുന്നോടിയായിട്ട് അതിനെ മാത്രം പൊക്കിക്കൊണ്ട് നടക്കുന്ന ചില ആൾക്കാരുണ്ട്. സോ ദേ ആർ കോൾഡ് ദ ബാഷൻ. അതിനെ അവർ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് ആ ഒരു ഇതിൽ. ഓക്കെ, സോ ദ കാസൽ സ്റ്റുഡ് ആസ് എ ബാഷൻ അഗെയിൻസ്റ്റ് ഇൻവേഡേഴ്സ് ഫോർ സെഞ്ചുറീസ്. സോ ഇവിടെ ബേസിക്കലി ലിറ്ററൽ മീനിങ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഒരു ഫോർട്രസ് ആയിട്ട് നിൽക്കുകയാണ് സെഞ്ചുറീസിന്റെ ഇൻവേഡേഴ്സിന്റെ. ആ കാസൽ എന്താണ്, ഒരു ഫോർട്രേഡ് പോലെ, ഒരു ബാരിയർ ആയിട്ട് നിൽക്കുകയാണ്. ദാറ്റ് ഇസ് എ ഡിഫറെന്റ് തിങ്. നമ്മൾ ഉദ്ദേശിച്ച മെറ്റഫോറിക്കൽ സെൻസിന്റെ മീനിങ് ആണ്. സോ ഫോർട്രസ്, സ്ട്രോങ് ഹോൾഡ്. ഓക്കെ, പിന്നെ ആന്റോണിം എന്ന് പറയുന്നത് വീക്ക്നെസ് ആൻഡ് വൾനറബിലിറ്റി. ഐ ഹോപ്പ് ഇറ്റ്സ് ക്ലിയർ. സോ അടുത്ത വേർഡ് എന്ന് പറയുന്നത് എംബെഡഡ്. എംബെഡ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ലിറ്ററൽ സെൻസിൽ പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു ചുറ്റുവട്ടത്തിനകത്ത് ഈ ഒരു സാധനം അതിനകത്തും ഇമ്മേഴ്സ് ആയിരിക്കുകയാണ്. സോ ആ ചുറ്റുവട്ടത്തിൽ ഇതിലും വരെ ഡിഫറൻസ് അറിയാൻ പറ്റില്ല. അതാണ് ലിറ്ററൽ സെൻസിന്റെ മീനിങ്. മെറ്റഫോറിക്കൽ സെൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ സ്ട്രോങ് ആയിട്ട് പതിഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ. സേ ഫോർ എക്സാമ്പിൾ, ചൈൽഡ്ഹുഡ് മുതൽ നമ്മുടെ മൈൻഡിൽ സൊസൈറ്റിയെ കുറിച്ച് ചില അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ സൊസൈറ്റിയെ കുറിച്ച് ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ എംബെഡഡ് ആണ്. ദാറ്റ് ഈസ് അത് നമ്മൾ ഡീപ്ലി റൂട്ടഡ് ആണ്. ഞാൻ റൂട്ടഡ് എന്നുള്ള വാക്ക് ഇതിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതിനാണ് ഉദ്ദേശിക്കുന്നത്. ദാറ്റ് ഈസ് സംതിങ് that is there within us, deeply embedded, which is a part of us. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. Okay, so the journalist was embedded with troops during the war to provide first hand reporting. അപ്പോൾ ഈ ജേർണലിസ്റ്റ് എന്തായി, ട്രൂപ്സിനോട് തന്നെ ചേർന്നു. ഓക്കെ, ട്രൂപ്പിന്റെ ഭാഗമായിട്ട് അയാൾ നടക്കുകയായിരുന്നു. സോ ദാറ്റ് he could provide reporting. ഓക്കെ, സോ അതിനകത്ത് മിക്സ് ആയി. സോ ബേസിക്കലി ലിറ്ററലി ഡിഫറൻസ് ഇല്ലാത്ത കണക്കായി. സോ സിനോണിം, ഇംബെഡഡ്, ഇൻഗ്രെയിൻഡ്. ഡിറ്റാച്ച്ഡ് സെപ്പറേറ്റ് ആണ് ആന്റോണിം. ഓക്കെ, ഐ ഹോപ്പ് ദിസ് ഇസ് ക്ലിയർ. അടുത്ത വേർഡ് എന്ന് പറഞ്ഞാൽ ഫെലിസിറ്റി. ഫെലിസിറ്റി എന്താണ്, എക്സ്ട്രീം ഹാപ്പിനെസ് സ്റ്റേറ്റ്, ഭയങ്കര ജോയ്, ഭയങ്കര ബ്ലിസ്ഫുൾ ഫീലിംഗ്, അതിനാണ് ഫെലിസിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, സോ ദാറ്റ്സ് എ സ്റ്റേറ്റ് ഓഫ് എക്സ്ട്രീം ഹാപ്പിനെസ് ഓർ ഗ്രേറ്റ് ഹാപ്പിനെസ്. ദ ന്യൂലി വെഡ്സ് ഡാൻസ്ഡ് വിത്ത് ഫെലിസിറ്റി ഓൺ ദിയർ വെഡിങ് ഡേ. അപ്പോൾ പുതിയതായിട്ട് കല്യാണം കഴിയുമ്പോൾ ഭയങ്കര സന്തോഷത്തോടെ അവർ എന്ത് ചെയ്യുന്നുണ്ട്, ഡാൻസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ദാറ്റ് ഈസ് വാട്ട് വി മീൻ ബൈ ഫെലിസിറ്റി. ഹാപ്പിനെസ്, ജോയ് ആണ് സിനോണിം. ആന്റോണിം പറയുകയാണെങ്കിൽ മൈസറി ആൻഡ് അൺഹാപ്പിനെസ്, നേരെ ഇതിന്റെ ഓപ്പോസിറ്റ്. ഐ ഹോപ്പ് ദിസ് ഇസ് ക്ലിയർ. ഓക്കെ, ലെറ്റ്സ് സീ ദ നെക്സ്റ്റ് വേർഡ്. നെക്സ്റ്റ് വേർഡ് എന്ന് പറഞ്ഞാൽ ഷിയർ. ഇപ്പം നമ്മൾ പറയില്ലേ, ഹി സക്കംഡ് അണ്ടർ ഷിയർ പ്രഷർ. ഹി സക്കംഡ് അണ്ടർ ഷിയർ പ്രഷർ എന്ന് പറഞ്ഞാൽ ഫുൾ ആയിട്ടുള്ള ഇമ്മൻസ് അല്ലെങ്കിൽ കംപ്ലീറ്റ് പ്രഷറിന്റെ അണ്ടറിൽ അവൻ തോൽവി സംഭവിച്ചു അല്ലെങ്കിൽ അവൻ ഗീവ് അപ്പ് ചെയ്തു. അതാണ് ഉദ്ദേശിക്കുന്നത്. ഷിയർ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഓർ ആബ്സല്യൂട്ട്. ഓക്കെ, സോ അതിന്റെ ഒരു കാര്യത്തിനെ എംഫസൈസ് ചെയ്യാനാണ് നമ്മൾ ഷിയർ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ ദ ഗായ് വാസ് ഫേസിങ് ഷിയർ പ്രഷർ ഫ്രം ഹിസ് ബോസ്. എന്ന് വെച്ചാൽ ഭയങ്കര അധികം എക്സ്ട്രീം ലെവൽ ആബ്സല്യൂട്ട് പ്രഷർ ഫേസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഇതാണ്. ഇത് ജനറലി ഇൻഡിപെൻഡന്റ് ആയിട്ട് യൂസ് ചെയ്യില്ല, വേറെ എന്തിൻ്റെയും കൂടെ ഇംഫസൈസ് ചെയ്യാൻ, കൂടുതൽ അതിന്റെ ഇന്റൻസിറ്റി കാണിക്കാനാണ് ഈ ഷിയർ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. സോ ദ ക്ലിഫ് റോസ് ഷിയർ ഫ്രം ദ ഓഷൻ towering above the causing crashing waves. ആ ക്ലിഫ് എന്താണ്, ഓഷന്റെ മുകളിൽ എടുത്ത് നിൽക്കുകയായിരുന്നു. ദാറ്റ് ഈസ് ആബ്സല്യൂട്ട്ലി അത് മാത്രം ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ആ ഓഷനിലുള്ള വേവ്സ് അതിനെ ഇടിച്ചിടിച്ച് ക്ലിഫ് ഉണ്ടാവില്ലേ. സോ ഇറ്റ് വാസ് സ്റ്റാൻഡിങ് അബവ് ദ ദിസ് തിങ്, ഓഷൻ. ഓക്കെ, ദാറ്റ് ഈസ് വാട്ട് ഇറ്റ് മീൻസ് ബൈ ദിസ് പർട്ടിക്കുലർ സ്റ്റേറ്റ്മെന്റ്. അട്ടർ, ടോട്ടൽ. ആന്റോണിം എന്ന് പറഞ്ഞാൽ പാർഷ്യൽ, ഇൻകംപ്ലീറ്റ്. ഓക്കെ, ലെറ്റ്സ് സീ നെക്സ്റ്റ് വേർഡ്, ആബ്സ്ട്രാക്ട്. ആബ്സ്ട്രാക്ട് നിങ്ങൾക്ക് അറിയാലോ എന്താണെന്ന്, ഫിസിക്കൽ അല്ലാത്ത ഒരു സാധനം. സംതിങ് വിച്ച് ഇസ് നോട്ട് ഫിസിക്കൽ, വിച്ച് ഇസ് ഐഡിയ, തോട്ട്, ഫീലിങ്സ്, ഇതെല്ലാം ആബ്സ്ട്രാക്ട് എന്ന് പറയുന്നത്. തിയറട്ടിക്കൽ ലെവലിലുള്ള സാധനങ്ങൾ. ഓക്കെ, ടാൻജിബിൾ അല്ല, അതാണ് ആബ്സ്ട്രാക്ട്. സോ ആർട്ടിസ്റ്റ് പെയിന്റിംഗ് വാസ് എ ബ്യൂട്ടിഫുൾ ആബ്സ്ട്രാക്ട് റിപ്രസെന്റേഷൻ ഓഫ് ഇമോഷൻസ് റാദർ ദാൻ സ്പെസിഫിക് ഒബ്ജെക്ട്. അപ്പോൾ ആർട്ടിസ്റ്റിന്റെ പെയിന്റിംഗ് എന്തായിരുന്നു, ഇറ്റ് വാസ് ആൻ ആബ്സ്ട്രാക്ട് റിപ്രസെന്റേഷൻ. എന്ന് വെച്ചാൽ അയാൾ ഈ പറയുന്ന ഇമോഷൻസും തോട്ട്സിന്റെയും അയാളൊരു റിപ്രസെന്റേഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, അല്ലാതെ ഒബ്ജക്ട്സിന്റെ റിപ്രസെന്റേഷൻ അല്ല. സോ അയാളെ പെയിന്റിംഗിൽ കണ്ടാൽ ഫീലിങ്സ് മനസ്സിലാവുമായിരുന്നു. ആ രീതിയിലുള്ള ഒരു പെയിന്റിംഗ് ആയിരുന്നത്. ഓക്കെ,
So conceptual, theoretical, and antonymous, concrete and tangible. Okay. Next word is, let's see the next word. Yeah. So that's all for today. I hope all of you are clear with this concept. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ please make sure you ask us. കമന്റ് സെക്ഷനിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. We'll go and answer the questions. And also നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ please make sure മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. And also support us with the comments. Okay, നിങ്ങൾ പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് എന്തൊക്കെയാണ് നിങ്ങൾക്ക് പ്രശ്നം മനസ്സിലാവാതെ വരുന്നത്, എന്തൊക്കെ ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യാൻ. Okay, so thank you all of you. Have a great day. Bye bye.